കഴിഞ്ഞ ക്ലാസ്സിൽ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറന്റ് വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചത് വൈദ്യുതിയുടെ ഫലങ്ങളെ കുറിച്ചാണ് അല്ലെ, എഫക്ട്സ് ആണ്. അതിൽ നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഹീറ്റ് എഫക്റ്റും ലൈറ്റ് എഫക്റ്റും ആണ്. അതിൽ ഹീറ്റ് എഫക്റ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചു, ഒരു കണ്ടക്ടറിൽ കൂടി വൈദ്യുതി കടന്നു പോയാൽ അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഹീറ്റ്, താപം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന താപത്തെ എന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, സ്വാധീനിക്കുന്ന ഘടകങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. ഏതൊക്കെയാണ്? വൈദ്യുത പ്രവാഹ തീവ്രത, പ്രതിരോധം, സമയം അല്ലെ, റെസിസ്റ്റൻസ്, ഇന്റൻസിറ്റി ഓഫ് കറണ്ട്, ടൈം, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജൂൾസ് ലാ ജൂൾ നിയമം പഠിച്ചു. ആ ജൂൾ നിയമത്തിലെ മൂന്ന് ഇക്വേഷൻസ് പഠിച്ചു. എച്ച് ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി എന്നും എച്ച് ഇസ് ഈക്വൽ ടു വി ഐ ടി എന്നും എച്ച് ഇസ് ഈക്വൽ ടു വി സ്ക്വയർ ബൈ ആർ ഇൻടു ടി എന്ന് പറയുന്ന മൂന്ന് ഇക്വേഷൻസ് പഠിച്ചു. അതിനുശേഷം നമ്മൾ പ്രതിരോധങ്ങൾ, റെസിസ്റ്റൻസിനെ കുറിച്ച് പഠിച്ചു. അത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം, സീരീസ് കണക്ഷനും പാരലൽ കണക്ഷനും, ശ്രേണിയായിട്ടും സമാന്തരമായിട്ടും ഉപയോഗിക്കാമെന്ന് പഠിച്ചു. ഇനി സീരീസ് കണക്ഷൻ ശ്രേണിയിലാണെങ്കിൽ സഫല പ്രതിരോധം, അതായത് ടോട്ടൽ റെസിസ്റ്റൻസ്, എഫക്റ്റീവ് റെസിസ്റ്റൻസ് ആർ ഈസ് ഈക്വൽ ടു ആർ വൺ പ്ലസ് ആർ ടു എന്ന് പഠിച്ചു. പാരലൽ കണക്ഷൻ ആണ് എങ്കിൽ വൺ ബൈ ആർ ഈസ് ഈക്വൽ ടു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു പ്ലസ് എക്സെട്ര എന്ന് പഠിച്ചു. തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് അവിടെ പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വൈദ്യുതിയുടെ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ ഹീറ്റ് എഫക്റ്റുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടെയാണ് പഠിക്കാറുള്ളത്. അതിൽ ഹീറ്റിംഗ് എഫക്ട്സ് ഓഫ് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ അതിന്റെ യൂസസ് ആണ് എന്ത് ചെയ്യുന്നത് പഠിക്കാറുള്ളത്, ഹീറ്റ് എഫക്റ്റിന്റെ യൂസസ് ആണ് പഠിക്കാറുള്ളത്. അപ്പൊ സാധാരണഗതിയിൽ ഇലക്ട്രിസിറ്റിയുടെ ഹീറ്റ് എഫക്റ്റ്, അതായത് താപഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളെ നമ്മൾ വൈദ്യുത താപന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഹീറ്റിംഗ് അപ്ലയൻസസ് എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, അപ്പൊ സാധാരണഗതിയില് വൈദ്യുതിയുടെ താപഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളെ വൈദ്യുത താപന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഹീറ്റിംഗ് അപ്ലയൻസസ് എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ വീട്ടിലെ വൈദ്യുത താപഫലം, ഹീറ്റ് എഫക്റ്റ് പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് ഉപകരണങ്ങളുണ്ട്. നമ്മുടെയൊക്കെ അയൺ ബോക്സ്, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ എന്താണ് വാട്ടർ ഹീറ്റർ, ഇലക്ട്രിക് ഹീറ്റർ തുടങ്ങിയവയൊക്കെ എന്താ ഉദാഹരണമാണ്? വൈദ്യുത താപഫലം പ്രയോജനപ്പെടുന്നത്. അപ്പൊ ഇവയൊക്കെ നമുക്ക് വൈദ്യുത താപന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഹീറ്റിംഗ് അപ്ലയൻസസ് എന്നിവയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, വിളിക്കാനായിട്ട് പറ്റും. അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളൊരു അയൺ ബോക്സ് എടുക്കുക. അപ്പൊ അയൺ ബോക്സിൽ നടക്കുന്ന എനർജി കൺവെർഷൻ, ഊർജ മാറ്റം എന്ന് പറഞ്ഞാൽ അവിടെ വൈദ്യുതോർജം എന്തായി മാറും? താപോർജമായി മാറും അല്ലേ. ഇലക്ട്രിക് എനർജി ഈസ് കൺവേർട്ടഡ് ഇൻ ടു ഹീറ്റ് എനർജി. അപ്പൊ ഫോർ എക്സാമ്പിൾ സപ്പോസ് ഇതൊരു എന്താണ് അയൺ ബോക്സ് ആണ് എന്ന് വിചാരിക്കുക. ഈ അയൺ ബോക്സ് ആയി കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ ഇത് ഇലക്ട്രിസിറ്റിയെ ഹീറ്റ് എനർജി താപോർജമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിവിടെ ഇലക്ട്രിസിറ്റിയെ താപോർജമാക്കി മാറ്റാനായിട്ട് ഇതിനെ ഉപയോഗിക്കുന്ന ഭാഗമാണ് അതിന്റെ ഹീറ്റിംഗ് കോയിൽ. എന്താണ് അതിന്റെ ഹീറ്റിംഗ് കോയിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ അയൺ ബോക്സ് പോലുള്ള ഉപകരണങ്ങളിൽ താപം ഉണ്ടാകാൻ, ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഭാഗം അറിയപ്പെടുന്ന പേരാണ് എന്തെന്ന് അറിയപ്പെടുന്നു, ഹീറ്റിംഗ് കോയിൽ, ഹീറ്റിംഗ് കോയിൽ എന്ന് പറയും. അപ്പൊ ഈ ഹീറ്റിംഗ് കോയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇലക്ട്രിസിറ്റി കൊടുക്കുന്നു. ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോൾ ഹീറ്റിംഗ് കോയിൽ ചുറ്റുപഴുത്തുകയും അവിടെ താപോർജം ഹീറ്റർ അത് ചെയ്യുന്നു പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഈ സാധാരണഗതിയിൽ ഹീറ്റിംഗ് കോയിൽ നിർമ്മാണത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥം എന്ന് പറയുന്നത് നിക്രോം. എന്താണ് ഉപയോഗിക്കുന്നത്? നിക്രോം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിക്രോം എന്ന് പറഞ്ഞാൽ? ഒരു അലോയ, ഒരു ലോഹ സങ്കരമാണ് അല്ലെ, ഒന്നിലധികം ലോഹങ്ങൾ അടങ്ങിയ ഒരു ലോഹ സങ്കരമാണ് നിക്രോം എന്ന് പറയുന്നത്. അപ്പൊ ഈ നിക്രോം ഉപയോഗിച്ചാണ് ഹീറ്റിംഗ് കോയിൽ എന്ത് ചെയ്യുന്നത്, നിർമ്മിക്കുന്നത്. അപ്പൊ മറ്റു ഉപകരണങ്ങൾ തന്നെ ഒന്നും സെലക്ട് ചെയ്യാതെ നിക്രോമിനെ തന്നെ നമ്മൾ ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ നിക്രോമിന് എന്തെങ്കിലും ഒക്കെ പ്രത്യേകത ഉണ്ടോ? അപ്പൊ നിക്രോമിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയണമെങ്കിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈ റെസിസ്റ്റിവിറ്റി. നിക്രോമിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഹൈ റെസിസ്റ്റിവിറ്റി, ഉയർന്ന റെസിസ്റ്റിവിറ്റി. നിക്രോമിന്റെ രണ്ടാമത്തെ പ്രത്യേകത ഹൈ മെൽറ്റിംഗ് പോയിന്റ്, ഉയർന്ന ദ്രവണ, അതായത് പെട്ടെന്നൊന്നും എന്ത് ചെയ്യില്ല, ഉരുകി പൊട്ടത്തില്ല. അപ്പൊ നിക്രോമിന്റെ ഒന്നാമത്തെ പ്രത്യേകത ഹൈ റെസിസ്റ്റിവിറ്റി, ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്. രണ്ട്, ഹൈ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്ന എന്തുണ്ട്? ദ്രവണാങ്കമുണ്ട്. നിക്രോമിന് ഉയർന്ന എന്തുണ്ട്? ദ്രവണാങ്കമുണ്ട്. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എബിലിറ്റി ടു റിമെയിൻ റെഡ് ഹോട്ട് കണ്ടീഷൻ ഫോർ എ ലോങ് ടൈം വിതൗട്ട് ഓക്സിഡൈസേഷൻ, അതായത് ഓക്സീകരിച്ചു പോകാതെ ചുട്ടുപഴുത്ത അവസ്ഥയിൽ
ദീർഘനേരം നിൽക്കാനുള്ള കഴിവ്. അങ്ങനെ ഈ മൂന്ന് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ഹീറ്റിംഗ് അപ്ലയൻസസിലെ വൈദ്യുത താപന ഉപകരണങ്ങളിലെ ഹീറ്റിംഗ് ഓയിൽ നിർമ്മിക്കാനായിട്ട് നമ്മൾ എന്തിനെ ഉപയോഗിക്കുന്നത്? നിക്രോമിനെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ വൈദ്യുതിയുടെ താപഫലത്തെ പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് വൈദ്യുത താപന ഉപകരണങ്ങൾ അഥവാ എന്തെന്നറിയപ്പെടുന്നു, ഹീറ്റിംഗ് അപ്ലയൻസസ് എന്നറിയപ്പെടുന്നത്. ഉദാഹരണം പറയുകയാണ് അയൺ ബോക്സ്, സോൾഡറിങ് അയൺ, എന്താണ് ഹീറ്റർ തുടങ്ങിയ, ഇൻഡക്ഷൻ കുക്കർ തുടങ്ങിയവയെല്ലാം എന്തിനുദാഹരണമാണ് നമ്മുടെ ഇതിന്, ഈ ഹീറ്റിംഗ് അപ്ലയൻസസിന് എക്സാമ്പിളാണ്. അപ്പൊ ഇത്തരത്തിൽ അയൺ ബോക്സ് പോലുള്ള ഉപകരണങ്ങളിൽ അവിടെ താപം ഉണ്ടാകാൻ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഭാഗമാണ് അതിൻ്റെ എന്തെന്ന് പറയുന്നത്, ഹീറ്റിംഗ് കോയിൽ, ചുരുളാണ്. ഓക്കെ, അപ്പൊ ഈ ഹീറ്റിംഗ് കോയിൽ നിർമ്മാണത്തിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് നിക്രോമിയം. നിക്രോമിയം എന്ന് പറയുന്ന ഒരു ലോഹ സങ്കരമാണ്. നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. നിക്കൽ, ക്രോമിയം, അയൺ ഇവ മൂന്നും അടങ്ങിയ ഒരു ലോഹ സങ്കരമാണ് ഏതെന്ന് അറിയപ്പെടുന്നത്, നിക്രോം. അപ്പൊ നിക്രോമിൽ അടങ്ങിയിരിക്കുന്ന ഘടകമൂലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെയെന്ന് പറയാം, നിക്കലുണ്ട്, ക്രോമിയമുണ്ട്, പിന്നെന്തുണ്ട്, അയൺ ഉണ്ട്. ഇവ മൂന്നും അടങ്ങിയ ഒരു ലോഹ സങ്കരമാണ് ഏതെന്ന് അറിയപ്പെടുന്നത്, നിക്രോം എന്ന് ചെയ്യുന്നത് അറിയപ്പെടുന്നത്. അപ്പൊ നിക്രോമിനെ ഹീറ്റിംഗ് കോയിൽ നിർമ്മാണത്തിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നിക്രോമിന്റെ പ്രത്യേകതകൾ ഒന്ന്, ഉയർന്ന റെസിസ്റ്റിവിറ്റി, ഹൈ റെസിസ്റ്റിവിറ്റി. രണ്ട്, അതിന്റെ ഉയർന്ന ദ്രവണാങ്കം, ഹൈ മെൽറ്റിംഗ് പോയിന്റ്. മൂന്ന്, എബിലിറ്റി ടു റിമൈൻ റെഡ് ഹോട്ട് കണ്ടീഷൻ ഫോർ എ ലോങ് ടൈം വിതൗട്ട് ഓക്സിഡൈസേഷൻ, ഓക്സിഡൈസ് പോകാതെ ഹീറ്റിംഗ് കോയിൽ നിർമ്മാണത്തിനായിട്ട് എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഹീറ്റിംഗ് കോയിൽ നിർമ്മാണത്തിനായിട്ട് നിക്രോമിനെ ഉപയോഗിക്കുന്നത് നിക്രോമിന്റെ ഈ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നോക്കുക, നമ്മുടെ വീട്ടിലും ഇതുപോലെ ഇത് കൂടാതെ തന്നെ ഒരുപാട് വൈദ്യുത താപന ഉപകരണങ്ങൾ, ഹീറ്റിംഗ് അപ്ലയൻസസ് എന്ത് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ബാറ്ററി കണ്ടിട്ടുണ്ടല്ലോ. ഈ ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ബാറ്ററിക്ക് പ്രധാനമായിട്ട് രണ്ട് എൻഡുകളുണ്ട്. അല്ല, ഒരു എൻഡ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നു, അല്പം ഉയർന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗം. അപ്പൊ ഇത് എപ്പോഴും എന്തായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ ഇതിന്റെ താഴെ വരുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്, നെഗറ്റീവ്. അപ്പൊ രണ്ട് ഭാഗങ്ങളുണ്ട്, പോസിറ്റീവും നെഗറ്റീവും. നമ്മൾ പഠിച്ചതിന്റെ വൈദ്യുതി എപ്പോഴും ഒഴുകുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണ്, പോസിറ്റീവിൽ നിന്ന് എങ്ങോട്ട് പ്രവഹിക്കുന്നു, നെഗറ്റീവിലേക്കാണ് എന്ത് ചെയ്യുന്നത്, പ്രവഹിക്കുന്നത്. അപ്പൊ ബാറ്ററിക്ക് രണ്ട് കണക്ഷൻ, പോസിറ്റീവും നെഗറ്റീവും. അതുപോലെ നമ്മുടെ മെയിൻസ്, മെയിൻ സപ്ലൈ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയും രണ്ട് വയറുകളാണ് വരുന്നത്. ഒന്നാമത്തെ വയർ അറിയപ്പെടുന്ന പേരാണ് ഫേസ് ലൈൻ എന്ന് പറയും. എന്തെന്ന് പറയും, ഫേസ് ലൈൻ. ഫേസ് ലൈനിൽ കൂടെയാണ് കറണ്ട് പ്രവഹിക്കുന്നത്. രണ്ടാമത് വരുന്ന ലൈനാണ് ഏത്, നമ്മുടെ ന്യൂട്രൽ ലൈൻ. ഏതാണ്, ന്യൂട്രൽ ലൈൻ. അപ്പൊ മെയിൻസിലാണെങ്കിൽ രണ്ട് വയറുകൾ വരുന്നു, ഫേസ് ലൈനും വരുന്നു, പിന്നെ എന്ത് വരുന്നു, ന്യൂട്രൽ ലൈൻ വരുന്നു അല്ലെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അപ്പൊ ഇവ തമ്മിൽ എപ്പോഴെങ്കിലും കൂട്ടിമുട്ടാനിടയായാൽ, ഡയറക്ട്ലി കോണ്ടാക്ടിൽ വന്നാൽ, അപ്പോ മെയിൻസിലെ പോസിറ്റീവും നെഗറ്റീവും തമ്മിലോ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും തമ്മിലോ നേരിട്ട് സമ്പർക്കത്തിൽ വന്നാൽ, ഡയറക്റ്റ് കോണ്ടാക്ടിൽ വന്നാൽ അമിതമായ വൈദ്യുത പ്രവാഹം, അമിതമായിട്ട് കറണ്ട് ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഇവ തമ്മിൽ എപ്പോഴും കൂട്ടിമുട്ടാൻ ഇടയാകുന്നെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഷോർട്ട് സർക്യൂട്ട് അല്ലേ. നമ്മളെ പറയുന്നത് വയർ ഷോർട്ടായി അല്ലെ, കണക്ഷൻ ഷോർട്ടായി എന്നൊക്കെ പറയാറില്ലേ. അപ്പോ പോസിറ്റീവും നെഗറ്റീവും തമ്മിലോ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും തമ്മിലോ ഡയറക്റ്റ് കോണ്ടാക്ടിൽ വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയപ്പെടുന്നത്, ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയാം. അപ്പൊ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ അമിതമായിട്ട് എന്തുണ്ടാകും, വൈദ്യുത പ്രവാഹം ഉണ്ടാകും. ഓക്കെ, അതുപോലെ തന്നെ സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ വീടുകളിലോ ഒരു ത്രീ പിൻ സോക്കറ്റ് ഉണ്ടാവും. അപ്പൊ ഈ ത്രീ പിൻ സോക്കറ്റിൽ ഒരു സമയം നമുക്ക് ഒരു ഉപകരണം ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു ഹോൾഡർ വാങ്ങി. ആ ഓർഡർ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും, ഇവിടെ കൂടെ ടി വി കൊടുക്കും, അതിന്റെ സൈഡിൽ റിസീവർ കൊടുക്കും, ഇപ്പുറത്ത് മൊബൈൽ ഫോണിന്റെ ചാർജ് കൊടുക്കും, ഇപ്പുറത്ത് പറ്റുമെങ്കിൽ അയൺ ബോക്സ് കൂടെ കൊടുക്കും. അപ്പൊ ഇത്രയും ഉപകരണങ്ങൾ എന്ത് ചെയ്യും, ഈ ഒറ്റ സോക്കറ്റ് തന്നെ എന്ത് ചെയ്യും, കൊത്തും. അപ്പൊ ഇവ എല്ലാത്തിനോട് ഈ ത്രീ പിൻ സോക്കറ്റ് എന്ത് ചെയ്യാൻ പറ്റില്ല, താങ്ങാനായിട്ട് പറ്റില്ല അല്ലെ. അപ്പോ താങ്ങാനായിട്ട് പറ്റാതെ വരുമ്പോഴത്തേക്ക് അവിടെയും അമിതമായിട്ട് എന്തുണ്ടാകും, വൈദ്യുത പ്രവാഹം, കറണ്ടിന്റെ ഫ്ലോ ഉണ്ടാകും. അതിനെയാണ് നമ്മൾ ഓവർ ലോഡിംഗ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയും, ഓവർലോഡിങ്. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാലോ, ഓവർലോഡിങ് ഉണ്ടായാലോ നമ്മുടെ വീടുകളിലേക്ക് അമിതമായിട്ടുള്ള എന്തുണ്ടാകും, വൈദ്യുത പ്രവാഹം. അങ്ങനെ അമിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തീപിടുത്തത്തിന് കാരണമായി തീരാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ എന്ത് ചെയ്യും, നശിച്ചു. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ടി വി ഒക്കെ പെട്ടെന്ന് കേടായി പോകത്തില്ലേ, ചിലപ്പോൾ ഇൻകേസ് ഷോർട്ട് സർക്യൂട്ടോ ഓവർലോഡിങ്ങോ മൂലമാകും. അപ്പോൾ ഈ ഷോർട്ട് സർക്യൂട്ടോ ഓവർലോഡിങ്ങോ ഉണ്ടായിക്കഴിഞ്ഞാൽ അമിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടായി,
ഗെയിം വീട്ടിലെ എന്താണ് ഉപകരണങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാവുകയും ചിലപ്പോൾ തീപിടുത്തത്തിന് തന്നെ എന്ത് ചെയ്യും കാരണമായി തീരുകയും ചെയ്യും. അപ്പോ അവയിൽ നിന്ന് സംരക്ഷണത്തിനായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഫ്യൂസ്. എന്താ പറയുക, ഫ്യൂസ്. അപ്പൊ നമുക്കത് സുരക്ഷ തരുന്നതുകൊണ്ട് നമ്മൾ അതിനെ സേഫ്റ്റി ഫ്യൂസ് അഥവാ സുരക്ഷാ ഫ്യൂസ് എന്നാണ് അതിനെ എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു, സേഫ്റ്റി ഫ്യൂസ് അഥവാ എന്തെന്ന് വിളിക്കുന്നു, ആ സുരക്ഷാ ഫ്യൂസ് എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ പറയുന്ന സേഫ്റ്റി ഫ്യൂസ് അഥവാ സുരക്ഷാ ഫ്യൂസ് എന്ന് പറയുന്നത് വൈദ്യുതിയുടെ താപഫലമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്, വൈദ്യുതിയുടെ താപഫലം, ഹീറ്റ് എഫക്റ്റ് ആണ് ഈ ഫ്യൂസ് എന്ത് ചെയ്തിരിക്കുന്നത്, പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഫ്യൂസിന്റെ പ്രവർത്തനം നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിന് സമീപത്തുള്ള പോസ്റ്റിലെ രണ്ട് ലൈനുകളിൽ നിന്നാണ് നമ്മുടെ വീടുകളിലേക്ക് കണക്ഷൻ തരുന്നത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഫേസ് ലൈനും രണ്ട് എന്ന് പറയുന്നത് നമ്മൾ പരിചയപ്പെട്ട പോലെ ഏതാണ്, ന്യൂട്രൽ ലൈനും. അപ്പൊ ഫേസ് ലൈനിനും ന്യൂട്രൽ ലൈനിനും നമ്മൾക്ക് വീട്ടിലേക്ക് കണക്ഷൻ തരുന്നു. കണക്ഷൻ തരുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു മീറ്റർ ബോക്സ് ഉണ്ടായിരിക്കും, അല്ലെ, മീറ്റർ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു ബോക്സ് ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മീറ്റർ ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ട് ഫ്യൂസ് ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ട് മെയിൻ സ്വിച്ച് ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും അവിടെ കാണുന്നത്. ഏതൊക്കെയാണ്, മീറ്റർ, അതുപോലെ തന്നെ മെയിൻ സ്വിച്ച് ഉണ്ട്, പിന്നെ എന്തുണ്ട്, ഫ്യൂസ് ഉണ്ട്. അപ്പൊ നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കണക്ഷൻ, ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുന്നത് എവിടെയാണ്, ആദ്യം കൊടുക്കുന്നത് മീറ്ററാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തോരം വൈദ്യുതി ഉപയോഗിച്ചു എന്നതിന്റെ അളവ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അത് മീറ്റർ. അതിന്റെ ഫുൾ നെയിം വാട്ട് അവർ മീറ്റർ എന്ന് പറയും. ഫസ്റ്റ് കണക്ഷൻ കൊടുക്കുന്നത് എവിടെയാണ്, മീറ്റർ. ആ മീറ്ററിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മീറ്ററിന് നേരെ അടുത്ത കൊടുക്കുന്ന കണക്ഷൻ എന്ന് പറയുന്നത് എവിടേക്കാണ്, ഫ്യൂസിലേക്കാണ് കൊടുക്കുന്നത്. എവിടേക്കാണ് കൊടുക്കുന്നത്, ഫ്യൂസിലേക്കാണ് കൊടുക്കുന്നത്. ആ മീറ്ററിന് കണക്ഷൻ എവിടെ കൊടുക്കുന്നു, ഫ്യൂസിൽ കൊടുക്കുന്നു. ആ ഫ്യൂസ് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ മെയിൻ സ്വിച്ചിലേക്ക് കൊടുക്കുന്നത്. എവിടേക്ക് കൊടുക്കുന്നത്, മെയിൻ സ്വിച്ച്. മെയിൻ സ്വിച്ച് കഴിഞ്ഞാലാണ് നമ്മുടെ എന്താണ് ELCB MCB എന്ന് പറയുന്ന ബ്രേക്കറുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. ആ ബ്രേക്കറിൽ നിന്നാണ് നമ്മുടെ ശാഖാ സർക്യൂട്ടിലെ വീട്ടിലെ ഓരോ റൂമിലേക്കും മറ്റുമൊക്കെ എന്ത് ചെയ്യുന്നത്, ആ കണക്ഷൻ വരുന്നത്. അപ്പോ ശ്രദ്ധിക്കുക, അപ്പൊ ഫസ്റ്റ് കണക്ഷൻ കൊടുക്കുന്ന എവിടെയാണ്, മീറ്ററിൽ കൊടുക്കുന്നു. ആ മീറ്ററിൽ നിന്ന് കണക്ഷൻ എവിടെ കൊടുക്കുന്നു, ഫ്യൂസിൽ കൊടുക്കുന്നു. ഫ്യൂസിൽ നിന്ന് കണക്ഷൻ എവിടെ കൊടുക്കുന്നു, മെയിൻ സ്വിച്ചിൽ കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ മീറ്റർ കഴിഞ്ഞാൽ അടുത്ത ഭാഗം എന്ന് പറയുന്നത് എന്താണ്, ഫ്യൂസ്. ഫ്യൂസിൽ നിന്ന് കഴിഞ്ഞാലേ കറണ്ട് എവിടെ എത്തും, മെയിൻ സ്വിച്ചിൽ എത്തും. അപ്പോ നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും ഓവർലോഡിങ്ങും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഫ്യൂസ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഫ്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്യൂസിന് പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളാണ് കാണപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ ഭിത്തിയിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സോക്കറ്റ്. നമ്മുടെ ഭിത്തിയിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സോക്കറ്റ്. രണ്ട് എന്ന് പറയുന്നത് അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു കാരിയർ. അപ്പൊ ഭിത്തിയിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സോക്കറ്റും അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു കാരിയർ, അങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ആരൊക്കെയുള്ളത്, ഈ ഫ്യൂസിന് ഉള്ളത്. ഓക്കെ, അപ്പൊ ഈ ഫ്യൂസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും അതിന്റെ ഈ രണ്ട് എങ്കിലായിട്ട് ഇതുപോലെ രണ്ട് കമ്പികൾ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിലും ഉണ്ടാവും ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രത്യേകത, ഇവ തമ്മിൽ ഡയറക്റ്റ് എന്തിലില്ല, കോണ്ടാക്ടിൽ വരുന്നില്ല. ഇവ തമ്മിൽ എന്ത് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ഇതിൽ വരുന്നില്ല. ആ കോണ്ടാക്ടിൽ എന്ത് ചെയ്യുന്നില്ല, ആ വരുന്നില്ല. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ മീറ്ററിൽ നിന്ന് വരുന്ന വൈദ്യുത കണക്ഷൻ നേരെ എവിടെ എത്തി, ഈ ഫ്യൂസിന്റെ ഈ ഭാഗത്ത് എത്തി. ഓക്കെ, അപ്പൊ ഈ കമ്പികളിലേക്ക് വൈദ്യുതി എത്തി. ഈ കമ്പിയും തമ്മിൽ ഡയറക്റ്റ് ബന്ധമല്ലാത്തതിൽ ഇവിടെ നിന്നുള്ള വൈദ്യുതി ഇപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല, പോകത്തില്ല. അപ്പൊ ഇവിടെ ഉണ്ടാകുന്ന വൈദ്യുതി ഇപ്പുറത്തേക്ക് എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. അപ്പൊ ഫ്യൂസ് ഊരി വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് വൈദ്യുതിയുടെ കണക്ഷൻ എന്ത് ചെയ്യത്തില്ല, ഉണ്ടാകത്തില്ല. ഓക്കെ, ഇനി നമുക്ക് ഊരി എടുക്കാൻ പറ്റുന്ന കാരിയർ പരിശോധിക്കുക. ഈ കാരിയറിലാണ് നമ്മൾ ഫ്യൂസ് വയർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നും ഇങ്ങോട്ട് എന്ത് ചെയ്യും, ഒരു ഫ്യൂസ് വയർ ഉപയോഗിച്ച് നമ്മൾ ഇതിനെ എന്ത് ചെയ്യും, കണക്ട് ചെയ്യണം. അപ്പൊ സാധാരണഗതിയിൽ നമ്മളെ ഫ്യൂസ് കെട്ടിയിടാനായിട്ട് നമ്മൾ ഈ ചെമ്പ് കമ്പിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതെല്ലാം ഉപയോഗിക്കേണ്ടത്, ഫ്യൂസ് വയർ ആയിട്ട് എപ്പോഴും ഉപയോഗിക്കേണ്ടത് ടിന്നിന്റെയും ലെഡിന്റെയും ലോഹ സങ്കരം. ടിന്നും ലെഡും അടങ്ങിയ ലോഹ സങ്കരമാണ് എപ്പോഴും എന്തായിട്ട് ഉപയോഗിക്കേണ്ടത്, ഫ്യൂസ് വയറായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ദ്രവണാംഗം വളരെ കുറവാണ്, ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ്. അപ്പൊ ഫ്യൂസ് വയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ ദ്രവണാംഗം വളരെ എന്താണ്, കുറവാണ്. അപ്പോ ചിലപ്പോ പരീക്ഷയ്ക്ക് ചോദിക്കാം, ആ ഫ്യൂസ് വയറായിട്ട് ടിന്നിന്റെയും ലെഡിന്റെയും ലോഹ സങ്കരം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്, ലോ മെൽറ്റിംഗ് പോയിന്റ്, അതിന്റെ ദ്രവണാംഗം എന്താണ്, കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മൾ ഇങ്ങനെ കെട്ടിയതിനു ശേഷം കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനടുത്ത് ഇനി അടയ്ക്കുകയാണെങ്കിൽ ഈ ഫ്യൂസ് വയറിലൂടെ കറണ്ട് എന്ത് ചെയ്യും, ഇവിടെ ഉള്ള കറണ്ട് കടന്നെന്ത് ചെയ്യും, ഇപ്പുറത്തെത്തും.
അതിൽ നിന്ന് എങ്ങോട്ട് പോകും? മെയിൻ സ്വിച്ചിലേക്ക് പോകും. അതിൽ നിന്ന് ആ ബ്രേക്കറുകളിലേക്ക് മറ്റൊക്കെ എത്തി പോകും. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇൻ കേസ് ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ ഓവർലോഡിംഗ് മൂലം അമിതമായിട്ട് വൈദ്യുതി കടന്നു വരികയാണ് എങ്കിൽ, നമ്മൾ ജൂൾ നിയമത്തിൽ പഠിച്ചു ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടന്നു പോയാൽ താപം ഉൽപ്പാദിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഫ്യൂസ് വയറിലൂടെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ചൂടാകും, താപം ഉണ്ടാകും അല്ലേ, ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ താപം ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ മെൽറ്റിംഗ് പോയിന്റ് വളരെ കുറവല്ലേ, ദ്രവണാങ്കം വളരെ കുറവല്ലേ, അത് അവിടെ ഇരുന്ന് ഉരുകിയെന്ന് പൊട്ടും. ഉരുകി പൊട്ടിക്കഴിഞ്ഞാൽ സർക്യൂട്ട് ബ്രേക്ക് ആവും, പിന്നെ ഇവിടുത്തെ വൈദ്യുതി എന്ത് ചെയ്യില്ല, ഇപ്പുറത്തേക്ക് പോകാനുള്ള മാർഗമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് സർക്യൂട്ട് എന്തെങ്കിലും ബ്രേക്ക് ആവും. അതിനർത്ഥം ഇങ്ങനെ അമിത ഷോർട്ട് സർക്യൂട്ടോ ഓവർലോഡിങ്ങോ മൂലം അമിതമായി കടന്നു വന്ന വൈദ്യുതി നമ്മുടെ വീട്ടിനകത്തേക്ക് എന്ത് ചെയ്യില്ല, എത്തത്തില്ല. ഇപ്പൊ നമ്മുടെ വീടിനകത്തേക്ക് എത്തത്തില്ലെങ്കിൽ നമ്മുടെ ഉപകരണങ്ങൾക്കൊന്നും നാശനഷ്ടം ഉണ്ടാവുകയോ തീപിടുത്തത്തിനൊന്നും എന്ത് ചെയ്യില്ല, കാരണമാവുകയും ഇല്ല. അപ്പൊ ഇങ്ങനെയാണ് എന്താണ് ഷോർട്ട് സർക്യൂട്ട് ഓവർലോഡിംഗ് മൂലം ഉണ്ടാകുന്ന അമിത വൈദ്യുത പ്രവാഹത്തിൽ നിന്നും നമ്മുടെ വീടുകൾക്കും മറ്റുമൊക്കെ ഫ്യൂസ് എന്ത് തരുന്നത്, സംരക്ഷണം തരുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ കടന്നു വരുന്ന വൈദ്യുതിയുടെ ആംബിയറേജിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഫ്യൂസ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്യൂസ് ആയിരിക്കില്ല വലിയ ചിലപ്പോ വ്യവസായ ശാലകളിൽ ഉപയോഗിക്കുന്നത്. അവിടുത്തെ വൈദ്യുത അളവ് കൂടുന്നതനുസരിച്ച് ഫ്യൂസിന്റെ ആംബിയറേജും എന്ത് ചെയ്യുന്നുണ്ട്, ആ മാറുന്നുണ്ട്. മനസ്സിലായ? അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത്, സുരക്ഷ ഫ്യൂസിന്റെ പ്രവർത്തനം. അപ്പൊ സുരക്ഷ ഫ്യൂസ് പ്രവർത്തിക്കുന്നത് വൈദ്യുതിയുടെ താപഫലം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ്. എപ്പോഴെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ ഓവർലോഡിങ്ങോ മൂലം അമിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാവുകയാണെങ്കിൽ ഫ്യൂസ് ഫാൻ ഉരുകിപ്പൊട്ടുകയും സർക്യൂട്ട് ബ്രേക്ക് ആവുകയും ചെയ്യുന്നു. അതുമൂലം ആ ഉപകരണങ്ങൾക്ക് ഉണ്ടാകാനിടയുള്ള നാശനഷ്ടങ്ങളിൽ നിന്ന് അവ എന്ത് ചെയ്യപ്പെടുന്നു, സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഫ്യൂസ് വരാനായിട്ട് ഉപയോഗിക്കുന്നപ്പോൾ ടിന്നും ലെഡും ചേർന്ന ലോഹസങ്കരമാണ്. അതിന്റെ പ്രത്യേകത, അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് എന്താണ്, വളരെ കുറവാണ്. അതിന്റെ ദ്രവണാങ്കം എന്താണ്, വളരെ കുറവ്. അതുകൊണ്ട് ദ്രവണാങ്കം കുറവായതുകൊണ്ടാണ് അത് പെട്ടെന്ന് എന്ത് ചെയ്യുന്നത്, ആ ഉരുകി എന്ത് ചെയ്യുന്നത്, പൊട്ടുന്നത്. അപ്പോൾ ഇത്രയായിട്ട് ഇതിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്, ഫ്യൂസിനെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോ അത് ഈ അമിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതൊക്കെയാണ്, ആ ഷോർട്ട് സർക്യൂട്ടും അതുപോലെ തന്നെ എന്താണ് ഓവർലോഡിങ്ങും. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് വൈദ്യുത പവറിനെ കുറിച്ചാണ് അല്ലേ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഊർജ്ജം അല്ലേ, അല്ലെങ്കിൽ യൂണിറ്റ് സമയത്തിൽ വിനിയോഗിച്ച വൈദ്യുതിയുടെ അളവിനെയാണ് സാധാരണ നമ്മൾ എന്തെന്ന് പറയുന്നത്, പവർ. അപ്പൊ പവർ കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പവർ പി ഈസ് ഈക്വൽ ടു പ്രവൃത്തി ഭാഗം സമയം, വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. ഇവിടെ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ഇവിടെ എന്തുണ്ടായി, താപം ഉണ്ടാകുന്നു അല്ലേ, ഹീറ്റ് എഫക്ട്, താപം ഉണ്ടായി. അപ്പോൾ നമുക്ക് പ്രവൃത്തിക്ക് പകരം ഡബ്ല്യൂവിന് പകരം എന്തെന്ന് കൊടുക്കാം, എച്ച് എന്ന് കൊടുക്കാം. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് എച്ചിന് മൂന്ന് ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, ഐ സ്ക്വയർ ആർ ടി എന്നും വി ഐ ടി എന്നും വി സ്ക്വയർ ബൈ ആർ ന്യൂ ടി എന്നും പഠിച്ചിട്ടുണ്ട്. അപ്പൊ എച്ചിന് പകരം ഐ സ്ക്വയർ ആർ ടി എന്ന് പറയുന്ന വാല്യൂ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഐ സ്ക്വയർ ആർ ടി ഡിവൈഡ് ബൈ ടി എന്ന് വരും. അപ്പൊ ഇവിടെ നിന്നൊരു ടീം, ഇവിടെ നിന്നൊരു ടീം എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്തു. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടി പവർ പി ഈസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ എന്ന് കിട്ടി. പവർ പി ഈസ് ഈക്വൽ ടു എന്തെന്ന് കിട്ടി, ആ ഐ സ്ക്വയർ ആർ എന്ന് കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മള് പവറിന് പകരം എച്ചിന് പകരം വി ഐ ടി എന്ന് പറയുന്ന വില കൊടുത്താൽ വി ഐ ടി ഡിവൈഡ് ബൈ ടി എന്ന് വരും. അപ്പൊ ടീം ടി ക്യാൻസൽ ചെയ്യും. അപ്പൊ പവർ പി ഈസ് ഈക്വൽ ടു നമുക്ക് അടുത്ത ഇക്വേഷൻ കിട്ടുന്നു വി ഐ എന്ന് കിട്ടുന്നു. അതുപോലെ മൂന്നാമത്തെ ഇക്വേഷൻ പവർ പി ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ബൈ എന്നത് കിട്ടുന്നു. അപ്പൊ വൈദ്യുത പവർ, ഇലക്ട്രിക് പവർ കണ്ടെത്താനായിട്ട് മൂന്ന് ഇക്വേഷൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഹീറ്റിൽ മൂന്ന് ഇക്വേഷൻ പഠിച്ചതുപോലെ വൈദ്യുത പവർ കണ്ടെത്താൻ മൂന്ന് ഇക്വേഷൻസ് ഏതൊക്കെയാണ്, പി ഈസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ, പി ഈസ് ഈക്വൽ ടു വി ഐ, പി ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ബൈ ആർ. അപ്പൊ ഈ മൂന്ന് ഇക്വേഷനും നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്തെടുക്കുക. വൈദ്യുത പവറുമായി ബന്ധപ്പെട്ടിട്ട് അവർ ക്വസ്റ്റ്യൻ പറയുന്നു, ആൻ ആപ്പിയൻസ് ഓഫ് പവർ 540 വാട്ട് ഈസ് യൂസ്ഡ് ഇൻ എ ബ്രാഞ്ച് സർക്യൂട്ട്. ഒരു ബ്രാഞ്ച് സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പവർ തന്നിരിക്കുകയാണ്. പവർ പി ഈസ് ഈക്വൽ ടു 540 വാട്ട്, പവറിന്റെ യൂണിറ്റ് വാട്ടാണ് നമുക്കറിയാം. അപ്പൊ ഒരു സർക്യൂട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണത്തിന്റെ പവർ 540 വാട്ടാണ്. ഇനി ആ ഉപകരണത്തിന് കൊടുക്കുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 230 വോൾട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പുസ്തകത്തിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്, വാട്ട് ഈസ് ഇറ്റ്സ് ആംബിയറേജ്, അതിന്റെ ആംബിയറേജ് എത്ര എന്നാണ് നമ്മോട് എന്തിരിക്കുന്നത്, ആ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആംബിയറേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം
ഒരു ഉപകരണത്തിന് പവറും ഉണ്ട്, ആ പവറിൽ അത് പ്രവർത്തിക്കണമെങ്കിൽ അതിനെന്ത് വേണം? ഒരു വോൾട്ടേജ് വേണം. അപ്പൊ ഒരു ഉപകരണത്തിന്റെ പവറും വോൾട്ടേജും തമ്മിലുള്ള റേഷ്യോ ആണ് എന്നറിയപ്പെടുന്നത് ആമ്പിയറേജ്. അപ്പൊ നമുക്കറിയാം A:B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A/B ആണ് അല്ലേ. അപ്പൊ പവറും വോൾട്ടേജും തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് ആമ്പിയറേജ്. അപ്പൊ ആമ്പിയറേജ് നമുക്ക് എങ്ങനെ ഉണ്ടെന്നാ, വാട്ടേജ് ഡിവൈഡഡ് ബൈ വോൾട്ടേജ്. വാട്ടേജ് എന്ന് പറയുമ്പോൾ പവറിന്റെ യൂണിറ്റ് എന്താണ്? വാട്ട് ആണ്. അപ്പൊ വാട്ടേജ് ഡിവൈഡഡ് ബൈ വോൾട്ടേജ്. അപ്പൊ ആമ്പിയറേജ് I=, നമുക്ക് എന്ത് എഴുതാം? P/V. അപ്പൊ ആമ്പിയറേജ് എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണത്തിന്റെ പവറും അതുപോലെ തന്നെ അതിന്റെ വോൾട്ടേജ് നമ്മുടെ അനുപാതം റേഷ്യോ ആണെന്നും അറിയപ്പെടുന്നത് നമ്മുടെ ആമ്പിയറേജ് എന്ന് പറയുന്നത്. ആമ്പിയറേജ് കണ്ടെത്തുന്നത് ആമ്പിയറേജ് I=P/V. അപ്പൊ ഇവിടെ ഇവിടുത്തെ പവർ എന്ന് പറയുന്നത് 540 ആണ്, വോൾട്ടേജ് എന്ന് പറയുന്നത് 230 ആണ്. 0 ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ 54/23 എന്ന് കിട്ടുന്നു ആൻസർ, 2.34. ഇനി ആംബിയറേജിന്റെ യൂണിറ്റ് എന്ത് തന്നെയാണ്? ആംബിയർ തന്നെയാണ്. ആംബിയറേജിന്റെ യൂണിറ്റ് എന്ത് തന്നെയാണ്? ആംബിയർ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയാണ് എന്ത് കണ്ടെത്തുന്നത്? ആംബിയറേജ്. അപ്പൊ ഒരു ഉപകരണത്തിന്റെ പവറും വോൾട്ടേജും തമ്മിലുള്ള റേഷ്യോ ആണ് എന്തെന്ന് അറിയപ്പെടുന്നത്? ആംബിയറേജ്. അപ്പൊ ഇത് നോട്ട് ചെയ്തോളൂ. The next question പറയുന്നു, the heating operates as a resistance of. അപ്പൊ ഒരു ഉപകരണത്തിന്റെ റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട് 115 ഓം. റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഓം ആണ് നമുക്കറിയാം. അപ്പൊ ഒരു ഉപകരണത്തിന്റെ റെസിസ്റ്റൻസ് 115 എന്ന് തന്നിട്ടുണ്ട്. അതിൽ കൂടെ 2 ആമ്പിയർ കറണ്ട് ഒഴുകുന്നു. കറണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് I. അപ്പൊ I=, എത്രയാണ്? 2 ആമ്പിയർ. 2 ആമ്പിയർ കറണ്ട് ഒഴുകുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ പവർ എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ പുസ്തകത്തിലുണ്ട് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ അതിന്റെ പവർ എത്ര? അപ്പൊ പവർ കണ്ടെത്താൻ ഇവിടെ നമുക്ക് ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം? I²R ഉപയോഗിക്കാം അല്ലേ. അതല്ലേ ഇതിപ്പം I²R ആകുമ്പോ I യുടെ സ്ക്വയർ. അപ്പൊ 2 സ്ക്വയർ ഗുണം R 115. അപ്പൊ 4 × 115 എന്ന് കിട്ടും. അപ്പൊ 4 × 115 ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര എന്ന് കിട്ടും? 460 എന്ന് കിട്ടും. യൂണിറ്റ് എഴുതാൻ മറക്കരുത്, വാട്ട്. അപ്പൊ അതാണ് പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോ അതിന്റെ പ്രതിരോധം തന്നിട്ടുണ്ട്, കറണ്ട് തന്നിട്ടുണ്ട്, എങ്കിൽ നമുക്ക് പവർ കണ്ടെത്താൻ I²R എന്ന് പറഞ്ഞ കേസ് ഉപയോഗിക്കാം. അപ്പൊ നോട്ട് ചെയ്തോളാം. അടുത്തൊരു ക്വസ്റ്റ്യൻ വീണ്ടും പറയുന്നത് കറണ്ട് ഓഫ് 0.4 ആമ്പിയർ. കറണ്ട് തന്നിട്ടുണ്ട് I=0.4 ആമ്പിയർ എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് ത്രൂ ആൻ ഇലക്ട്രിക് ബൾബ് വർക്കിംഗ് അറ്റ് 230 വോൾട്ട്. ആ ബൾബ് പ്രവർത്തിക്കുന്നത് 230 വോൾട്ടിലാണ്. അതിന് എന്ത് കണ്ടെത്താൻ പറയുന്നു? പവർ കണ്ടെത്താൻ പറയും. അപ്പൊ ഇവിടെ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കും? ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് പവർ P=. അപ്പൊ VI എന്ന് പറയുമ്പോ V 230 × 0.4. അപ്പൊ നമുക്ക് എത്ര എന്ന് കിട്ടുന്നു? 92 വാട്ട് എന്ന് കിട്ടും. 92 വാട്ട് എന്ന് കിട്ടും. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തോളൂ. അല്ല, ഇത്രയുമാണ് നമുക്ക് വൈദ്യുതിയുടെ താപഫലത്തിൽ എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോ ഹീറ്റ് എഫക്ട് എന്ത് ചെയ്തു? കഴിഞ്ഞു, ഫസ്റ്റ് പോർഷൻ കഴിഞ്ഞു. അപ്പോ ഇന്ന് നമ്മൾ പഠിച്ചത് ഫ്യൂസ്,
നെക്രോമ ഹീറ്റിംഗ് ഓയിൽ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ഇതിലൂടെ പഠിച്ചത്. ഇനി നമ്മൾ ഏതിലേക്ക് പോകുന്നു? നമ്മുടെ വൈദ്യുതിയുടെ ഏത് എഫക്റ്റ്? ലൈറ്റ് എഫക്റ്റ്, അതായത് പ്രകാശ ഫലത്തിലേക്ക് പോവുകയാണ്. ഇതിലേക്ക് പോവുകയാണ്, പ്രകാശ ഫലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ പ്രകാശം പുറപ്പെടുവിക്കാനായിട്ട് നമ്മുടെ ലാമ്പുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ലാമ്പുകളെ കുറിച്ചാണ് ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ലാമ്പാണ് ഇൻകാൻഡസന്റ് ലാമ്പ് എന്ന് പറയും. എന്ന് പറയും ഇൻകാൻഡസന്റ് ലാമ്പ്, അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരൂടെ ഉണ്ട് ഫിലമെന്റ് ലാമ്പ് എന്ന് പറയും. എന്ന് പറയും ഫിലമെന്റ് ലാമ്പ്. ഇപ്പോ നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എൽ ഇ ഡി ആണ് അല്ലെ, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. എൽ ഇ ഡിക്ക് മുമ്പ് നമ്മൾ കൂടുതലായിട്ട് സി എഫ് എല്ലുകളെ ആശ്രയിച്ചു. ആ സി എഫ് എല്ലുകൾക്ക് മുൻപ് നമ്മുടെ ഫ്ലൂറസെന്റ് ലാമ്പുകൾ ഉണ്ടായിരുന്നു, നമ്മുടെ ട്യൂബ് ലൈറ്റ്. അതിനും മുൻപേയൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു തരം ബൾബാണ് ഏത്, ഇൻകാൻഡസന്റ് ലാമ്പ് എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു ഉണ്ട ബൾബാണ് ഏതെന്ന് പറയുന്നത്, ഇൻകാൻഡസന്റ് ലാമ്പ്. അതായത് 50 വാട്ട്, 100 വാട്ട്, 200 വാട്ട് അങ്ങനെ അളവിൽ വരുന്ന ഒരു മാതിരി മഞ്ഞ കലർന്ന പ്രകാശം തരുന്ന ബൾബാണ് ഏതെന്ന് അറിയപ്പെടുന്നത്, നമ്മുടെ ഇൻകാൻഡസന്റ് ലാമ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇൻകാൻഡസന്റ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സപ്പോസ് ഏകദേശം അതാണ് ഈ ഒരു ഉണ്ട ബൾബ് ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇരിക്കുന്നത്. ഇങ്ങനെ വന്നിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന എന്താണ്, ഫിലമെന്റ് ആണ്. വളരെ നേർത്തതായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഫിലമെന്റ്, അപ്പൊ ഇതിന്റെ പ്രധാന ഭാഗം ഫിലമെന്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയും, ഫിലമെന്റ് ലാമ്പ് എന്ന് പറയും. അപ്പൊ ഇതിന്റെ പ്രധാന ഭാഗം ഫിലമെന്റ് ആയതുകൊണ്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയും, ഫിലമെന്റ് ലാമ്പ് എന്ന് പറയും. ഈ ഫിലമെന്റ് ചുട്ടുപഴുത്തിട്ടാണ് അതിൽ നിന്ന് പ്രകാശം കിട്ടുന്നത്. അപ്പോ ചുട്ടുപഴുത്ത് പ്രകാശം പുറപ്പെടുവിക്കുക എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് അതിന് ഇൻകാൻഡസന്റ് എന്ന് എന്ത് ചെയ്യുന്നത്, ഇൻകാൻഡസെൻസ് എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡാണ്. അതിനർത്ഥം ചുട്ടുപഴുത്ത് പ്രകാശിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഫിലമെന്റ് ചുട്ടുപഴുത്ത് പ്രകാശിക്കുന്നത് കൊണ്ട് ഇതിന് എന്ത് ലാമ്പ് എന്നുള്ള പേര് കിട്ടി, ഇൻകാൻഡസന്റ് ലാമ്പ് എന്നുള്ള എന്ത് ചെയ്തി. അപ്പൊ ഇനി ഇതിന്റെ വർക്കിംഗ് നോക്കിയാണെങ്കിൽ, അതിനു മുമ്പ് ഈ ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ടങ്സ്റ്റൺ, ഈ ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത് ടങ്സ്റ്റൺ എന്ന് പറയുന്ന പദാർത്ഥമാണ്. അപ്പൊ ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം എന്ന് പറയുന്നത് ഏതാണ്, ടങ്സ്റ്റൺ ആണ്. അപ്പൊ മറ്റ് ലോഹങ്ങളെയൊന്നും ഉപയോഗിക്കാതെ ടങ്സ്റ്റനെ തന്നെ നമ്മൾ ഇൻകാൻഡസന്റ് ലാമ്പിലെ ഫിലമെന്റായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ടങ്സ്റ്റൺ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ടായി. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ടങ്സ്റ്റന്റെ പ്രത്യേകത എന്ന് നോക്കാം. അപ്പൊ ടങ്സ്റ്റന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന്, ഹൈ റെസിസ്റ്റിവിറ്റി. ടങ്സ്റ്റൺ എന്തുണ്ട്, ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്. അപ്പൊ ടങ്സ്റ്റന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്താണ്, ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്. അതുപോലെ ഹൈ മെൽറ്റിംഗ് പോയിന്റ്, ഉയർന്ന എന്തുണ്ട്, ദ്രവണാങ്കമുണ്ട്. ടങ്സ്റ്റൺ പെട്ടെന്നൊന്നും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പൊട്ടിപ്പോകത്തില്ല. അപ്പൊ ഒന്നാമത്തെ പ്രത്യേകത ഹൈ റെസിസ്റ്റിവിറ്റി, ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്. രണ്ട് എന്ന് പറയുന്നത് ഉയർന്ന എന്തുണ്ട്, ദ്രവണാങ്കമുണ്ട്, അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് വളരെ എന്താണ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ ഈ ലാമ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഇത് വളരെ നേർത്തതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ലോഹങ്ങളെ വളരെ നേർത്ത കമ്പികളാക്കാനുള്ള കഴിവിനെ നിങ്ങൾ കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുണ്ടാവും ഡക്റ്റിലിറ്റി എന്നാണ് പറയുന്നത്. എന്ന് പറയും ഡക്റ്റിലിറ്റി. അപ്പൊ ടങ്സ്റ്റന്റെ മൂന്നാമത്തെ പ്രത്യേകത അത് തന്നെയാണ്, ഉയർന്ന ഡക്റ്റിലിറ്റി, ഹൈ ഡക്റ്റിലിറ്റി. പിന്നെ നാലാമത് പറയുകയാണെങ്കിൽ എബിലിറ്റി ടു എമിറ്റ് വൈറ്റ് ലൈറ്റ് ഇൻ ദി വൈറ്റ് ഔട്ട് കണ്ടീഷൻ, ചുട്ടുപഴുത്ത് പ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവ്. അപ്പൊ ഇത്തരം പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് ടങ്സ്റ്റനെ നമ്മൾ എന്ത് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ഫിലമെന്റ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോ ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതെന്ന് വെച്ചാൽ ടങ്സ്റ്റൺ ആണ്. ടങ്സ്റ്റനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ടങ്സ്റ്റന്റെ ഒന്നാമത്തെ പ്രത്യേകത ഹൈ റെസിസ്റ്റിവിറ്റി, ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്. രണ്ട്, ഹൈ മെൽറ്റിംഗ് പോയിന്റ്, ഉയർന്ന എന്തുണ്ട്, ദ്രവണാങ്കമുണ്ട്. മൂന്ന്, എന്താണ്, ഹൈ ഡക്റ്റിലിറ്റി, ഉയർന്ന ഡക്റ്റിലിറ്റി, അതായത് വളരെ നേർത്ത കമ്പികളാക്കാനുള്ള കഴിവ്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡക്റ്റിലിറ്റി എന്ന് എന്തെന്ന് പറയുന്നത്. അതുപോലെ ചുട്ടുപഴുത്ത് പ്രകാശം, വെള്ള പ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവ്, ഇതൊക്കെയാണ് ടങ്സ്റ്റൺ ഫിലമെന്റ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കാനുള്ള കാരണം. ഇനി ഇൻകാൻഡസന്റ് ലാമ്പിന്റെ വാക്കി നോക്കിയാണ്, ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ടങ്സ്റ്റൺ ഫിലമെന്റിലേക്ക് നമ്മൾ വൈദ്യുതി കൊടുക്കുക. വൈദ്യുതി കൊടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, ഇവിടത്തെ താപനില ഉയരുന്നു. ടെമ്പറേച്ചർ റൈസസ് അപ് ടു 3000 ഡിഗ്രി സെൽഷ്യസ്, ഏകദേശം 3000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുകയും ഈ ഫിലമെന്റ് ചുട്ടുപഴുത്തിട്ട് പ്രകാശത്തെ എന്ത് ചെയ്യുന്നു, പുറപ്പെടുക്കും. ഇത്രയാണ് ആരുടെ വർക്കിംഗ് എന്ന് പറയുന്നത്, ഇൻകാൻഡസന്റ് ലാമ്പിന്റെ വർക്കിംഗ്. അപ്പൊ ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ടങ്സ്റ്റൺ ഫിലമെന്റുകളിലേക്ക് നമ്മൾ ഉയർന്ന വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ അത് ചുട്ടുപഴുത്ത് താപനില ഏകദേശം 3000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുകയും ധവളപ്രകാശം, ധവളപ്രകാശം വെച്ചാൽ വെളുത്ത പ്രകാശം, വൈറ്റ് ലൈറ്റ് എന്ത് ചെയ്യുന്നു, എമിറ്റ് ചെയ്യുന്നു, പുറത്തേക്ക് വിടുകയും ചെയ്യും. ഇതാണ് ആരുടെ ആ പ്രവർത്തനം എന്ന് പറയുന്നത്, ഒരു ഇൻകാൻഡസന്റ് ലാമ്പിന്റെ പ്രവർത്തനം.
അപ്പോൾ ഇൻഡ്യാൻഡസൺ ലാമ്പ് അഥവാ ഫിലമെന്റ് ലാമ്പിന്റെ പ്രധാന ഭാഗം ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്. ടങ്സ്റ്റൺ ഫിലമെന്റിലേക്ക് നമ്മൾ ഉയർന്ന വോൾട്ടേജ് കൊടുക്കുമ്പോൾ അത് ചുറ്റുപെടുത്ത് താപനില ഏകദേശം 3000 ഡിഗ്രി സെൽഷ്യസിൽ ഉയരുകയും ആ ഫിലമെന്റ് എന്ത് ചെയ്യുന്നു, പ്രകാശിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇനി ഏതെങ്കിലും കാലവശാൽ ഇതിലേക്ക് എവിടെയെങ്കിലും തട്ടി എന്റെ ഗ്ലാസ് ജസ്റ്റ് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓൺ ആക്കുകയാണെങ്കിൽ അപ്പോഴേ ഫിലമെന്റ് എന്ത് ചെയ്യും, ഫ്യൂസ് ആയിപ്പോകും. കാരണം ഇതിന്റെ അകത്തേക്ക് വായു കടക്കുന്നു. വായു കടന്നാൽ വായുവിലെ ഓക്സിജനുമായിട്ട് ഈ ഫിലമെന്റ് പ്രവർത്തിക്കുക, ഓക്സീകരിച്ചു പോകുന്നു, ഓക്സിഡൈസ് ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഇൻകാൻഡസന്റ് ലാമ്പുകളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ട്യൂബിനുള്ളിലെ വായു നീക്കം ചെയ്തിട്ട് പകരം നമ്മൾ അവിടെ അലസവാതകങ്ങൾ ഇനേർട്ട് ഗ്യാസസ് ലോ പ്രഷറിൽ വളരെ കുറഞ്ഞ അളവിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇൻകാൻഡസന്റ് ലാമ്പിന്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ട്യൂബിനുള്ളിലെ വായു നീക്കം ചെയ്തിട്ട് പകരം അവിടെ കുറഞ്ഞ അളവിൽ അലസവാതകങ്ങൾ ഇനേർട്ട് ഗ്യാസസ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അലസവാതകങ്ങൾ പകരം സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ നൈട്രജൻ നിറയ്ക്കാറുണ്ട്. അപ്പൊ നൈട്രജന്റെ പ്രത്യേകത അന്ന് കൂടിയ ലഭ്യതയാണ്. അതുപോലെ തന്നെ സാധാരണ അന്തരീക്ഷ മർദ്ദത്തിലും താപനിലയിലും നൈട്രജനും ആരെ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്, അലസവാതകങ്ങളെ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സാധാരണ അളവിൽ ഇപ്പൊ ആരും ഉപയോഗിക്കാറുണ്ട്, നമ്മൾ നൈട്രജൻ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഈ അലസവാതകങ്ങൾ നിറച്ചാലുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ ഫിലമെന്റിന്റെ ഇവാപറേഷൻ റേറ്റ് കുറച്ചിട്ട് ഇതിന് ഉയർന്ന താപനിലയിൽ എന്ത് ചെയ്യാൻ പറ്റും, പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവാപറേഷൻ റേറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ അലസവാതകങ്ങൾ എന്ത് ചെയ്യുന്നത്, നിറയ്ക്കുന്നത്. അപ്പൊ അതുവഴി ഇൻകാൻഡസന്റ് ലാമ്പുകളുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ആരെ കുറിച്ച് പഠിക്കാനുള്ളത്, ഇൻകാൻഡസന്റ് ലാമ്പുകളെ കുറിച്ച് പഠിക്കണം. അപ്പൊ ഇൻകാൻഡസന്റ് ലാമ്പ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ലാമ്പാണ് സാധാരണ തെരുവ് വിളക്കുകളായിട്ടൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഡിസ്ചാർജ് ലാമ്പ്. ഇതാണ് ലാമ്പിന്റെ പേര്, ഡിസ്ചാർജ് ലാമ്പ്. സാധാരണഗതിയിൽ തെരുവ് വിളക്കുകളായിട്ടും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ലാമ്പാണ് ഇത്, ഡിസ്ചാർജ് ലാമ്പ്. അപ്പൊ ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രധാന ഭാഗം ഒരു ഗ്ലാസ് ട്യൂബാണ്. ഈ ഗ്ലാസ് ട്യൂബിന്റെ ഇരുവശങ്ങളിലായി ഒരു ഇലക്ട്രോഡുകൾ, ഇലക്ട്രോൺ അല്ല പകരം എന്താണ്, ഇലക്ട്രോഡുകൾ കാണപ്പെടുന്നു. ഇനി ഇതിന്റെ അകത്ത് കുറഞ്ഞ മർദ്ദത്തിൽ അനുയോജ്യമായ എന്ത് നിറച്ചിട്ടുണ്ട്, വാതിൽ. ലോ പ്രഷറിൽ സൂട്ടബിൾ ആയിട്ടുള്ള എന്ത് നിറച്ചിട്ടുണ്ട്, ഗ്യാസ് നിറച്ചിട്ടുണ്ട്. അപ്പോ കുറഞ്ഞ മർദ്ദത്തിൽ അനുയോജ്യമായ വാതകം നിറച്ച ഒരു ഗ്ലാസ് ട്യൂബാണ് ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രധാന ഭാഗം. ഇതാണ് കുറഞ്ഞ മർദ്ദത്തിൽ അനുയോജ്യമായ വാതകം നിറച്ച ഒരു ഗ്ലാസ് ട്യൂബാണ് ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രധാന ഭാഗം. ഇതിന്റെ ഇരുവശങ്ങളിലായി ഓരോ ഇലക്ട്രോഡുകൾ കാണപ്പെടുന്നു. എന്ത് കാണപ്പെടുന്നു, ഇലക്ട്രോഡുകൾ. ഈ ഇലക്ട്രോഡുകളിലേക്ക് നമ്മൾ വൈദ്യുതി അപ്ലൈ ചെയ്യുന്ന സമയത്ത്, വൈദ്യുതി കൊടുക്കുന്ന സമയത്ത് ഈ ട്യൂബിനുള്ളിലെ വാതക തന്മാത്രകൾ അയോണീകരിക്കപ്പെടുന്നു, അയണൈസ് ചെയ്യുന്നു. അപ്പൊ ട്യൂബിനുള്ളിലെ വാതക തന്മാത്രകൾ എന്ത് ചെയ്യുന്നു, അയോണീകരിക്കപ്പെടുന്നു. ഈ അയോണീകരിക്കപ്പെട്ട വാതക തന്മാത്രകളും അയോണീകരിക്കപ്പെടാത്ത വാതക തന്മാത്രകളും തമ്മിൽ എന്ത് ചെയ്യുന്നു, കൂട്ടിമുട്ടുന്നു. ആ കൂട്ടിമുട്ടുന്നതിന്റെ ഫലമായിട്ട് അവ ഉത്തേജിക്കപ്പെടുകയും അതിന്റെ ഫലമായിട്ട് അവിടെ എന്തുണ്ടാകുന്നു, പ്രകാശം ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ആരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്, ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രവർത്തനം. അപ്പൊ വളരെ സിമ്പിളാണ്. കുറഞ്ഞ മർദ്ദത്തിൽ അനുയോജ്യമായ വാതകം നിറച്ച ഒരു ഗ്ലാസ് ട്യൂബാണ് ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രധാന ഭാഗം. അതിന്റെ ഇരുവശങ്ങളിലായി രണ്ട് ഇലക്ട്രോഡുകൾ കാണപ്പെടുന്നു. ഈ ഇലക്ട്രോഡുകളിലേക്ക് നമ്മൾ ഉയർന്ന വോൾട്ടേജ് പ്രയോഗിക്കുന്ന സമയത്ത് ട്യൂബിനുള്ളിലെ വാതകം അയോണീകരിക്കപ്പെട്ട വാതക തന്മാത്രകളും അയോണീകരിക്കപ്പെടാത്ത വാതക തന്മാത്രകളും തമ്മിൽ കൂട്ടിമുട്ടുന്നതിന്റെ ഫലമായിട്ട് അവിടെ എന്തുണ്ടാകുന്നു, പ്രകാശം ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രകാശത്തിന്റെ പ്രത്യേകത ആ ട്യൂബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രകാശം ട്യൂബിനുള്ളിൽ നിറച്ചിരിക്കുന്ന എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു, വാതകത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മൾ നിറയ്ക്കുന്നത് മെർക്കുറി ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രകാശം വൈറ്റ് ലൈറ്റ് ആണ്, വെള്ളപ്രകാശം. നമ്മൾ നിറയ്ക്കുന്നത് സോഡിയം ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രകാശം എന്ന് പറയുന്നത് മഞ്ഞ പ്രകാശം. നമ്മൾ നൈട്രജൻ നിറച്ചാൽ ചുവന്ന പ്രകാശം കിട്ടും, ക്ലോറിൻ നിറച്ചാൽ പച്ച പ്രകാശം കിട്ടും, അതുപോലെ നിയോൺ നിറച്ചാൽ ഓറഞ്ച് കലർന്ന ചുവന്ന പ്രകാശമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ലഭിക്കുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ലാമ്പിന്റെ അകത്ത് നിറയ്ക്കുന്ന വാതകങ്ങൾക്ക് അനുസരിച്ചാണ് അതിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, പ്രകാശം കിട്ടുന്നത്. അപ്പോൾ മഞ്ഞ പ്രകാശം കിട്ടുന്ന ഒരു തെരുവുളക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ആലോചിക്കുക, അതെപ്പോഴും എന്തായിരിക്കും, സോഡിയം വേപ്പർ ലാമ്പായിരിക്കും. കാരണം അതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത് എന്താണ്, സോഡിയം വേപ്പർ ആയിരിക്കും, സോഡിയം ആണ്. ഇനി വെള്ളപ്രകാശമാണ് കിട്ടുന്നതെങ്കിൽ അതൊരു മെർക്കുറി വേപ്പർ ലാമ്പായിരിക്കും. കാരണം അതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത് എന്തായിരിക്കും, മെർക്കുറിയാണ്. അപ്പൊ ഇതാണ് ആരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്, ഡിസ്ചാർജ് ലാമ്പിന്റെ എന്ന് പറയുന്നത് പ്രവർത്തനം. അപ്പോൾ ആ ലൈറ്റ് എഫക്ട് നമ്മൾ രണ്ടു തരം ലാമ്പ് പരിചയപ്പെട്ടു, ഇൻകാൻഡസന്റ് ലാമ്പും പരിചയപ്പെട്ടു, ഡിസ്ചാർജ് ലാമ്പും പരിചയപ്പെട്ടു.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു തരം ലാമ്പാണ് ഏതാണ് നമ്മുടെ എൽ ഇ ഡി ഏതാണ് എൽ ഇ ഡി അപ്പൊ എൽ ഇ ഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് പ്രകാശം പുറപ്പെടുവിക്കുന്ന ഒരു തരം ഡയോഡ് ആണ് ഏതെന്ന് അറിയപ്പെടുന്നത് എൽ ഇ ഡി ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ഇനി നമ്മൾ നേരത്തെ ഡിസ്ചാർജ് ലാമ്പ് പറഞ്ഞു ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രത്യേകത വെള്ളപ്രകാശം കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഇറക്കുന്നത് മെർക്കുറിയാണ് ഇറക്കുന്നത് അപ്പോൾ ഫ്യൂസ് ആയ ഡിസ്ചാർജ് ലാമ്പ് നമ്മൾ എന്ത് ചെയ്യും അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയും എവിടെയെങ്കിലും കൊണ്ടിടുകയാണ് ചെയ്യുന്നത് അതവിടെ കിടന്ന് പൊട്ടും പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള മെർക്കുറി എന്ത് ചെയ്യും വെളിയിലേക്ക് വരും മെർക്കുറി വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് സസ്യങ്ങൾക്ക് ജന്തുക്കൾക്കൊക്കെ എന്താണ് ദോഷമാണ് എൽ ഇ ഡിയുടെ പ്രത്യേകത അതിൽ മെർക്കുറി പോലുള്ള പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല അപ്പം അതുകൊണ്ട് തന്നെ എൽ ഇ ഡി പരിസ്ഥിതിക്ക് എന്തല്ല ഹാനികരമല്ല അതായത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ഒന്നും എൽ ഇ ഡി എന്ത് ചെയ്യുന്നില്ല ഉണ്ടാക്കുന്നില്ല അപ്പം എൽ ഇ ഡി ഒന്നാമത്തെ പ്രത്യേകത എൻവയോൺമെന്റൽ പൊല്യൂഷൻ ഇല്ല പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല രണ്ട് എൽ ഇ ഡിയിൽ എന്തില്ല ഫിലമെന്റ് ഇല്ല എൽ ഇ ഡിയിൽ ഫിലമെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു അവിടെ എന്താണ് ആ വൈദ്യുത താപോർജ്ജവും മറ്റൊന്നും എന്ത് ചെയ്യുന്നില്ല ഉണ്ടാകുന്നില്ല അപ്പൊ എൽ ഇ ഡിയുടെ രണ്ടാമത്തെ പ്രത്യേകത അതിന് ഫിലമെന്റ് ഇല്ലാത്തതിനാൽ എന്തുണ്ടാകുന്നില്ല താപോർജ്ജം എന്ത് ചെയ്യുന്നില്ല ഉണ്ടാകുന്നില്ല പിന്നെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എൽ ഇ ഡിയില് വളരെ കുറഞ്ഞ പവറിലാണ് എൽ ഇ ഡി എന്ത് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് അതാണ് എൽ ഇ ഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എൽ ഇ ഡിയുടെ പവർ എന്ന് പറയുന്നത് എന്താണ് വളരെ കുറവാണ് അതായത് വൈദ്യുതിയുടെ ഉപഭോഗം വളരെ എന്താണ് കുറവാണ് ഇവിടെ എൽ ഇ ഡി മനസ്സിലായപ്പോൾ എൽ ഇ ഡിക്ക് പ്രധാനമായിട്ടും മൂന്ന് പ്രത്യേകതകളാണ് ഉള്ളത് ഓക്കെ ഇനി എൽ ഇ ഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത പറഞ്ഞ എൽ ഇ ഡിയുടെ കൺസ്ട്രക്ഷൻ എൽ ഇ ഡിയുടെ നിർമ്മാണത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞിരിക്കുന്നത് അതായത് ഊർജ്ജക്ഷമത കൂടിയതും പരിസ്ഥിതി മലിനീകരണം കുറഞ്ഞതുമായ ബൾബുകൾക്കുള്ള അന്വേഷണമാണ് അവസാനം എവിടെ എത്തിച്ചേരുന്നത് എൽ ഇ ഡി ബൾബുകൾ എന്ത് ചെയ്യുന്നത് എത്തിച്ചേരുന്നത് അപ്പൊ നിങ്ങൾ പുസ്തകം എടുക്കുകയാണെങ്കിൽ പുസ്തകത്തില് ആ ഒരു കോളത്തിനകത്ത് ആ എൽ ഇ ഡിയുടെ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ ആദ്യം കൊടുത്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് അതിന്റെ ബേസ് യൂണിറ്റ് ആണ് ആ ബേസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹോൾഡറിലേക്ക് ഇങ്ങനെ ആ തിരികെ കയറ്റുന്ന ആ ഭാഗമാണ് എന്തെന്ന് അറിയപ്പെടുന്നത് അതിന്റെ ബേസ് യൂണിറ്റ് എന്നത് അപ്പൊ അതിന്റെ ഉപയോഗം ബൾബിനെ ഹോൾഡറുമായിട്ട് എന്ത് ചെയ്യുന്ന ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഏതെന്ന് അറിയപ്പെടുന്നത് ബേസ് യൂണിറ്റ് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് എൽ ഇ ഡിയുടെ ഡ്രൈവറാണ് അല്ലെ അതായത് പവർ സപ്ലൈ ബോർഡാണ് രണ്ടാമത്തെ ചിത്രത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് അപ്പൊ അതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വൈദ്യുതി രണ്ട് തരം ഉണ്ട് അപ്പൊ അത് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററാണ് അതിനെ കുറിച്ച് പഠിക്കുന്നത് എ സി വൈദ്യുതി ഉണ്ട് ഡി സി വൈദ്യുതി ഉണ്ട് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തേർഡ് ചാപ്റ്ററിൽ പഠിക്കും അപ്പൊ നമ്മൾ സാധാരണ വീടുകളിൽ നമുക്ക് കിട്ടുന്ന വൈദ്യുതി എ സി ആണ് ബാറ്ററിയിൽ നിന്ന് കിട്ടുന്ന മറ്റും കിട്ടുന്ന വൈദ്യുതി ഡി സി അപ്പൊ എൽ ഇ ഡിക്ക് പ്രവർത്തിക്കാൻ ഡി സി ആണ് വേണ്ടത് അപ്പൊ ഈ പറയുന്ന എ സി വൈദ്യുതിയെ ഡി സി ആക്കി അതിലേക്ക് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത് ആ രണ്ടാമത്തെ ഭാഗമായ പവർ സപ്ലൈ ബോർഡ് എന്ത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത് അടുത്ത മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഹീറ്റ് സിങ്ക് ആണ് ഹീറ്റ് സിങ്കും അതുപോലെ തന്നെ എന്താണ് ബേസ് പ്ലേറ്റുമാണ് അവിടെ എന്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് അപ്പൊ ഇതിന്റെ പ്രത്യേകത ബൾബിനെ ബേസ് യൂണിറ്റോട് ചേർന്ന് നിൽക്കുന്ന താപം ആഗിരണം ചെയ്യാനുള്ള ഭാഗം എന്നാണ് കൊടുത്തിരിക്കുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുത്തിരിക്കുന്നത് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിന്റെ ചിത്രമാണ് അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് കണ്ടക്ടർ സ്ക്രൂ അതിലുപയോഗിക്കുന്ന ആ സ്ക്രൂ അതിന്റെ പേരാണ് ബ്ലാക്ക് കണ്ടക്ടർ സ്ക്രൂ എന്ന് പറയുന്നത് അങ്ങനെ എൽ ഇ ഡിയുടെ ഓരോ ഭാഗമാണ് എന്ത് ചെയ്തിരിക്കുന്നത് അവിടെ ഓക്കെ അപ്പൊ അത് നിങ്ങൾ ആ പുസ്തകത്തിൽ ആ ചിത്രം ഓരോന്നായിട്ട് നോക്കുക അത് ആ എൽ ഇ ഡി നിങ്ങൾക്ക് പരിചയപ്പെടുന്ന വേണ്ടിയിട്ടാണ് ആ ചിത്രങ്ങൾ എന്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് നോക്കുക എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക പറയുക അപ്പൊ എൽ ഇ ഡിയെ കുറിച്ച് ഒന്നുകൂടെ പറയാം വളരെ കുറഞ്ഞ പവർ മാത്രമേ എൽ ഇ ഡിക്ക് ആവശ്യമുള്ളൂ അത് കഴിഞ്ഞിട്ട് എന്താണ് എൽ ഇ ഡിക്ക് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഇല്ല അതുപോലെ എൽ ഇ ഡിയുടെ പ്രത്യേകത എന്ന് പറയുന്ന അതില് എന്തുപയോഗിക്കാത്തതുണ്ട് നമ്മള് ഫിലമെന്റ് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അതിലെന്തില്ല താപത്തിന്റെ നഷ്ടമൊന്നും എന്ത് ചെയ്യുന്നില്ല നമുക്ക് ഉണ്ടാകുന്നില്ല നമ്മൾ ഇൻകാൻഡസന്റ് ലാമ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഊർജ്ജം മാറ്റം വൈദ്യുതോർജ്ജം താപോർജ്ജവും പ്രകാശോർജ്ജവുമായി മാറും അല്ലെ ഇലക്ട്രിസിറ്റി ഇസ് കൺവേർട്ടഡ് ഇൻ്റെ ഇലക്ട്രിക്കൽ എനർജി സോറി ലൈറ്റ് എനർജി ആൻഡ് ഹീറ്റ് എനർജി അവിടെ ഉണ്ടാകുന്ന താപമാണ് കൂടുതൽ ഉണ്ടാകുന്നത് പ്രകാശത്തേക്കാൾ കൂടുതൽ എന്താണ് താപം അതുകൊണ്ടാണ് ആ കത്തി നിൽക്കുന്ന വൾവിൽ പോയി തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യും പൊള്ളലേൽക്കുന്നതിന് കാരണം എന്ന് പറയുന്നതാണ് അപ്പൊ പ്രകാശത്തേക്കാൾ അവിടെ കൂടുതൽ താപമാണ് ഉണ്ടാകുന്നത് പക്ഷേ നമുക്ക് നമ്മുടെ ആവശ്യം കൂടുതൽ പ്രകാശം കിട്ടുക എന്നാണ്
അപ്പൊ അതുകൊണ്ടാണ് അതിൽ നിന്ന് മാറി നമ്മൾ അടുത്ത പഠനത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ എൽ ഇ ഡിയുടെ പ്രത്യേകത എൽ ഇ ഡിക്ക് എന്ത് മതി, വളരെ കുറഞ്ഞ എന്ത് മതി, പവർ മതി. ഓക്കെ, ഇനി പുസ്തകത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, സാധാരണയായിട്ട് നമ്മൾ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വയറിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന കുറെ ഉപകരണങ്ങൾ അല്ലേ, നമുക്കറിയാം. ടെസ്റ്റർ, ടെസ്റ്റർ എന്തിനു ഉപയോഗിക്കുന്നു, വൈദ്യുതി ഉണ്ടോ ഇല്ലയോ അറിയാൻ. നമ്മളിങ്ങനെ വെക്കി നോക്കുമ്പോൾ ആ കറണ്ട് ഉണ്ട് എങ്കിൽ അവിടെ എന്ത് ചെയ്യും, ആ ലൈറ്റ് വെക്കും. അതുപോലെ ഇൻസുലേഷൻ ടേപ്പ്, നമ്മുടെ പറഞ്ഞത് ഏതെങ്കിലും രണ്ട് വയറുകൾ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ അതുമായി സ്പർശിക്കാതിരിക്കാൻ അതിൽ ചുറ്റുന്ന ടേപ്പ്. അതുപോലെ സ്ക്രൂ ഡ്രൈവർ, നമുക്ക് അറിയാമായിരിക്കും, പ്ലയർ, വയർ സ്ട്രിപ്പർ, പ്ലയർ മുറിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സാധനം, അതിൻ്റെയൊക്കെ ചിത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കണം. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മളെ വൈദ്യുടെ താപഫലവും പ്രകാശഫലവും ഈ പാഠത്തിൽ എന്ത് ചെയ്തത്, പരിചയപ്പെട്ടു. അതിൽ താപഫലത്തിൽ ജൂൾ നിയമം, ജൂൾ നിയമം, അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷാ ഫ്യൂസ്, അതുപോലെ തന്നെ എന്താണ് ഹീറ്റിംഗ് കോയിൽ, മിക്രോം തുടങ്ങിയവയൊക്കെ പരിചയപ്പെട്ടു. താപഫലത്തിൽ, സോറി, പ്രകാശഫലത്തിൽ നമ്മൾ മൂന്നേ മൂന്ന് ലാമ്പുകളാണ് പഠിച്ചത്. ഒന്ന് ഇൻകാൻഡസന്റ് ലാമ്പ്, രണ്ട് ഡിസ്ചാർജ് ലാമ്പ്, മൂന്നാമത് ഇപ്പം പഠിച്ചതാണ് എൽ ഇ ഡി. അങ്ങനെ മൂന്ന് ലാമ്പുകളാണ് ഇവിടെ ഉള്ളത് ആ പ്രകാശഫലത്തിൽ. പിന്നെ ആ എൽ ഇ ഡിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുറേ ചിത്രവും അതിൻ്റെ രീതികളും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ആ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്യുക, ജസ്റ്റ് വായിച്ചു നോക്കുക. എന്നിട്ട് ആർക്കെങ്കിലും ഇതുവരെയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കുക.